ஆயாலும் சரி அதில் ஆறாவது ஒரு முஸ்லீம் ஆயிருக்கிறவன்
ഈ മുസ്ലിം ലീഗിന്റെ പേരിൽ
അവരോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ അത് അനുസരിച്ചിട്ടുണ്ട്. പാപചിത്തങ്ങൾ കൽപ്പിച്ചു, ഞാൻ അനുസരിച്ചു. പാപചിത്തങ്ങൾ നിർപ്രാജി വെച്ചാൽ മക്ക പുണ്യഭൂമിയിൽ മറയടഞ്ഞപ്പോൾ കൂടും ഞാൻ പാർലമെന്റിലേക്ക് മത്സരിക്കുകയും ഈ തീയത് വരെ എം പി ആയി തുടരുകയും ചെയ്യും. മന്ത്രി സ്ഥാനത്തേക്ക് മടങ്ങി വരണം എന്ന ആഗ്രഹം എനിക്ക് ഒരിക്കലും ജനിച്ചിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ ഞാൻ എങ്ങനെ പിളർപ്പുണ്ടാക്കും? ഞാനാണോ പിളർപ്പുണ്ടാക്കിയത്? അപ്പോൾ എനിക്ക് ഞാനല്ല പിളർപ്പുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ പോരാ, മന്ത്രി മറ്റേ കാര്യങ്ങളാണ് എന്നുകൂടി തെളിയിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, മുസ്ലിം ലീഗിന്റെ നായകനായി പാലക്കാട്ട് പൂക്കോയെ കണ്ടെ, ഇവിടെ ഇരിക്കുന്ന പോത്തരാജിയും പണാറത്തും ഞാനും ശ്രീകുമാർ ബാപ്പച്ചിത്തങ്ങളും ഏഴി വഴക്കമുള്ള ചില യുവതന്മാരും കൂടി ഐകകക്ഷിയേന കേരള സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പാപചിത്തങ്ങൾ പ്രസിഡന്റായപ്പോൾ പാപചിത്തങ്ങളെ അനുസരിച്ച് ഞങ്ങൾ ഉപ്പോയത്തങ്ങളെ അനുസരിച്ച് മരിക്കുന്നതുവരെ അങ്ങനെ ശ്വാസം വീഴുന്നതുവരെ പാലക്കാട്ട് തന്നെ പറഞ്ഞ ഒരു വാചകം പോലും ഈ കോമ്പത് പോയ തള്ളിക്കളഞ്ഞുവെന്ന് കേരള ചരിത്രകാരൻ എഴുതാൻ കഴിയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിച്ചു. തങ്ങളെ ഞാൻ അനുസരിച്ചു. പക്ഷേ മുസ്ലിം ലീഗിൽ പ്രസിഡന്റിനേക്കാൾ വലിയവരുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് എന്നൊരു പ്രമാണം അങ്ങനെ കണക്കില്ല. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആരായാലും അയാൾ അനുസരിക്കണം. ഇല്ലെങ്കിൽ അമീർ കാരക്ക തുക്കിച്ചുളഞ്ഞ കാരക്കപ്പഴം പണിയുള്ള ഒരു കറുത്ത മനുഷ്യനായാലും അയാളെ അനുസരിക്കുക എന്നായിരത്തി നാനൂറ് കൊല്ലം കേൾക്കപ്പുറം അയാളെ നിന്നുവന്ന വാചകം സ്വീകരിക്കുന്ന ഞാൻ പാലക്കാട് തങ്ങളെ അനുസരിച്ചു. നിങ്ങൾ അനുസരിച്ചോ? ആരാണ് പിളർപ്പുണ്ടാക്കി? എന്റെ ശരീരം ചീറ്റിയെ ഒഴിവു ഇവിടെ ഇരിക്കുന്നു. ഒഴിവായുടെ അറിയില്ലേ കോഴിക്കോട്ട് ഒരു യൂത്ത് ലീഗ് സമ്മേളനം കേരളം എന്ന് തീരുമാനിച്ചു. യുവതന്മാർ അവരുടെ കുറെ യൂത്തന്മാർ അങ്ങനെ തീരുമാനിച്ചപ്പോൾ പാലക്കാട് തങ്ങൾ പറഞ്ഞു, നമ്മളിപ്പോൾ യോജിക്കുകയുണ്ട്. ഈ സന്ദർഭത്തിൽ അങ്ങനെ നിയോഗം കൂടുന്നത് ശരിയെന്നായി. സുഹൃത്തുക്കളെ, നിങ്ങളുടെ എത്തിപ്പോയി ഞാൻ പറയാം. ഇന്ന് അന്ന് ഞാൻ മുഖ്യപത്രാധിപത്യം വഹിച്ചിരുന്ന ഇന്നും ഞാൻ മുഖ്യപത്രാധിപനായ ഞാൻ കുഞ്ഞമ്മൻ മാത്രം പറഞ്ഞ കുറ്റങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞാൻ മുഖ്യപത്രാധിപത്യം തുടരുന്ന ചന്ദ്രികാ പത്രത്തിൽ കേരള മുസ്ലിങ്ങളുടെ കരളിന്റെ കരളും ഹൃദയത്തിന്റെ ഹൃദയവും രക്തത്തിന്റെ രക്തവും മാംസത്തിന്റെ മാംസവുമായ പാലക്കാട്ട് പൂക്കോയ തങ്ങളുടെ നാലു വഴി പ്രസ്താവന കൊടുക്കാൻ ബി ജെ പി ചെറിയ മമ്മൂട്ടിയായി സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ആരോ അച്ചടക്കം നൽകി ചെറിയ ചോദിക്കും. അന്ന് എന്റെ സുഹൃത്ത് ബി പി കുട്ടിയാമുട്ടായി അതെപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പറയുകയുണ്ടായി, പാലക്കാട്ട് തങ്ങൾ ഇടംകോലിച്ചതുകൊണ്ടാണ് ഞങ്ങളത് കൊടുക്കാൻ ചെറിയത്. കേരള മുസ്ലിങ്ങളുടെ നാടാറില് കെ കെ പി കെ പോലെ പ്രസ്താവനകൾ കൊണ്ട് വിപുലമായ തമിഴിൽ നാലു വരി പ്രസ്താവന ഇറക്കാൻ കഴിയാത്ത ഗതികേടും ഈ രാജ്യത്തുണ്ടാക്കിയത് ബി എച്ച് മുഹമ്മദ് വയല്ല. ഞാനത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരിക്കില്ലെന്ന് അന്നത്തെ പബ്ലിക് റീതി അമുഖക്കൾ എനിക്ക് തിരിച്ചതും ഒരിക്കില്ലെന്ന് ഡയറക്ടർ സി കെ പി ചെറിയ പടക്കളവുകളേക്കാം ചെറിയ മമ്മൂട്ടിയെ എഴുതി തന്നിരിക്കുന്നുവെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരാണ് പിളർപ്പുണ്ടാക്കിയത്? എന്നിട്ട് മാനാഞ്ചിറ മൈതാനിയിൽ ഒരു യോഗം എടുത്തത്. ഇന്നും മുനിസിപ്പാലിറ്റിയിൽ ആ യോഗത്തിന്റെ ദുർഗന്ധം അവസാനിച്ചിട്ടില്ല. ആ യോഗത്തിൽ വന്ന് എന്റെ സുഹൃത്ത് പി എം മമ്മൂട്ടി പ്രസംഗിക്കുകയാണ്, എച്ച് മുഹമ്മദ് വഴിയുടെ സാന്നിധ്യമില്ലാതെ പാലക്കാട്ട് തങ്ങളുടെ അനുഗ്രഹമില്ലാതെ ഞങ്ങൾ ഇതാ ഒരു യോഗം ചെന്നിരിക്കുന്നു. ഞങ്ങൾ ഇതാ നേതാവിനെ അനുസരിച്ചാകുന്നു. ില്ലാത്ത കുഞ്ഞുകുട്ടികളെ കൊണ്ട് അനുസരണക്കേരന്റെ ആദ്യത്തെ അധ്യായം ഉദ്ഘാടനം ചെയ്ത പിളർപ്പന്മാരെ നിങ്ങളാണ് മുസ്ലിം പിന്നിട്ടുണ്ടാക്കിയത്. അങ്ങനെ എത്തുന്നിട്ട് കമ്പം കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിൽ ഒരു മുസ്ലിം ലീഗ് പാർട്ടിയുണ്ടായി. അതിന്റെ നേതാവ് യുവനായ പി എം മുഹമ്മദായി. അഹമ്മദായി ഒരു ദിവസം
மாநிலத்தின் கூடையுள்ள ஐக்கிய முதலி ஒரு மாறி மார்க்சிஸ்ட் முதலி சொல்லும் கூக்கோயத்தங்கள் அறிஞர்களா இந்தியா தூத்துக்களே ஒரு பெரிய மழா நீங்களே இங்கே அஸ்வஸ்தராக்கள் வலிய சமரம் நடத்தி பழகொழிது இராஜ்யத்தை முஸ்லீம்களே அதிகாரமும் அந்தஸ்தும் இருந்திருக்கும் நீங்கள் சொல்லுங்கள் போதும் மழை கொள்ளும் போது திமுக போல் நிறைவேற்றி நிற்கும்போது சொல்லா எல்லாரும் திருநங்கிரி பந்தல் நீக்கி யானும் மழை பண்ணுவார்க்கு என்னவே அடிமோடிக்குவார் சாத்தியவதா கேரளத்தில் 48 லட்சம் முதல்வான ஆதாரம் பிடித்து வைத்திருந்தான் ராஜ்யத்தை முதல்வான் அவர் ஆசங்களோடு ஒன்றாய் வாங்கி எழுப்புவார் எழுதி எழுப்புவார் பாஜக அழைச்சு எல்லோ தமிழில் நடந்தான் சில கலவுகளை சம்பந்திச்சு அல்லது சில கைமாற்றங்களை சம்பந்திச்சு கேள்வி ஆகி ஒரு நோட்டீஸ் கொடுத்தப்போ நீங்கள் யார் கட்டி போனவர்களுடைய வீட்டில் ஒரு யாய சந்தாரத்தை பிரசவிப்புகள் என்று அதிகாரஸ்தரமான மாநில யாரும் பத்து பட்சமா பட்டாதவங்க இல்லை
ஆக்கி வைத்திருந்தீர்கள், நல்ல வலிப்பல் கூட நீங்களே நிறுவனத்துக்குரிய கிளப்பு அல்லாமே விமல நினைவு ஒன்று அதிகாரம் எனக்கு நீக்கல்ல. அது எனக்கன் காலம் வரையே மாத்திரமே உண்டாவது சங்க தளத்தும் மேற்கத்தலத்துவத்தே ஓனர் தாக்கிட்டு அவருக்கு பாசிட்டு கொண்டிருக்கிறார்களா சந்தைகளால் குறிக்காருள்ளதானது அதுபோலே உள்ள சந்தைகளால் குறிக்காருள்ள ஒரு ஓனர் சொந்தம் காட்டுவார்கள். நீங்களே கண்டிடலாம் உங்களை எலக்ஷன் கழிஞ்சால் இந்த புலர் செலவாயிரம் கழித்து பாக்கியுள்ள பயன்களும் புட்டு வல்லாமல் நீங்கள் அதை கொடுத்து கொண்டு போகலாம் எல்லாரையும் அல்லாமல் பயாரு அது ஒன்று. நான் கண்டிப்பாக யாரும் இறந்திக்கூடிய அது அப்பகாலம் எலக்ஷன் வழி அது ஆக்சிஜன் கொண்டு நிற்கின்றது இனமரத்தினுடைய ஒரு ஈடா இருக்குமா ஆனாலும் வரை சமூகப்பாடு பாக்கியம் இல்லையே இன்னொரு எட்டாயிரம் பூஜாயி நீங்கள் இடகொள்ளும் என்ன நாளே அது நம்ப நண்டு வாக்கு பயார்கள் நீங்கள் பிறந்து வந்த அவங்களா என்ன சத்து எங்களை பெற்றிருக்கும் நீங்கள் எங்கள் உத்துறையாயிருக்கும் போது கைகாலிகள் அடித்தால் மாற்றம் எங்கள் கழிவுகள் உஞ்சிரிகளால் தள்ளி போல் அமீதி குடிசிலங்கள் இருக்க காலகட்டத்தில் எங்கள் ஏற்பட்ட சகோதரிகளே என்ன சமீத மதுரமாய விழாவுக்கும் உயிரி அது பெரிய கேட்டு வளர்ந்தவரான எண்ணம் தலைமுறையும் தலைமுறையோடும் இன்னுக்காவாக்கும் உலகி கேட்கணும் இராஜ்யத்தை முஸ்லிம்கள் முஸ்லிம்களை ஜீவிக்கணும் ஆக்கிரமிக்கின்ற சங்கடனையான உச்சது அது ஒரு உருவமாறே நீங்க நீ சங்கடனைக்கு வழி பிரார்த்திக்குவா சங்கக்கட்சனாயா ராஜாதிராஜனாயா மணிப்பூரி செல்பவராய் ஆமாவும் இராஜ்யத்தில் 45 லட்சம் முதல்வார்கள் சங்கடனைக்கும் அதில் நயிற்றுள்ளவர்கள் ஆகியக்கும் ஆயுக்கும் நயிட்டே என்று நீங்கள் பிரார்த்திக்குவா நீங்களே லோகத்தில் வளர்ந்தும் எங்களை அனுகிரகிக்கும் ஜனங்கோயிலை பார்த்துக்கொள்ளும் எங்கள் ரகைதவமாய நம்பும் இது நீங்கள் நீ சுந்தரமான கயாங்கத்தில் தோரமுற்றியமானும் அல்லாஹ்வர் என்ற உதாரணம் உயர்த்தினார் அல்லாஹின் அதிகாரம் உரத்தை பிரச்சாரிக்கின்ற இசுந்தரமாய தயமன்னு இன்னைக்கு முந்தைய சாதோதரத்தின் புதினத்தில் புதுமையின் மனம் பரிசம பலமாய் அழியும் துணியும் உள்ளதோர் வெற்றி கண்டார் ஏ சுதினத்தில் இன்றாவது ஐக்கிரம் குடிவெட்டி வாழ்ந்த ஏ சுதினத்தில் யோக முஸ்லிம்கள் வந்தாய் புதுமுறை புதியதற்கு அல்லாவிட நடைபெற்ற ஏ சுதினத்தில் எனக்கு உதவிக்கார் இல்ல ஒரு வாக்கு முடி பயானது குஞ்சம் ஒரு வாக்குள்ள பிரவேகனம் கொண்டு நாயிடா அதே பழையங்கள் தாயி சந்திரியா இஷ்டமில்லா அதே வளர சந்திரமாயாளர்கள் சாதாரண மாற்றமாக சுற்றாட்டார்களானது அது அதிகம் அல்பம் சந்திரம் கிளப்பிக் கொண்டாரது பதில் ஆனால் எட்டு பேருக்கு தகுதி இல்லை தந்திரிகள் ஊக்கிவிட்டால் மனோரம ஊக்கிவிட்டால் 15,000 பைசாவது குறையும் என்று பதவி நீங்கள் அத்தனை சாம்பத்தில் காத்திருக்கின்றார் என்று பாருங்க அது நவநபர்களா நம்முடைய கண்ணா இனி வாழ்வு இது தந்தையை கூறி விளக்கலாம் இருந்து போய் அனுப்பு தமிழக விடுமையால் கேரள முஸ்லிம்கள் உண்டாகுவதில்லை அங்கதாரம் அபேட்சமாய அங்கதாரம் பாப்பத்தம் நல்லா இல்லாம பல விதமா விட்டமாக நீங்கள் ஒரு 1 லட்சம் பார்த்து செலவாக்கியாரு மனதை கெட்டு வைத்து உண்டாகுது என்ன கெட்டு வைத்து கொடுத்தாரு இவ்வளவு 1 லட்சம் போட்டு விதமாகுது அவருடைய வீரருக்காரு அங்கியோ மாவோ மூத்த நீரை பழகில் நம்ம அவர் அனுப்பிக்கலாம் கொடுத்து காலம் நீங்கள் தியாகம் தைத்தியிருக்க கவலையுள்ள நீங்கள் சகோதர பாருங்கள் செட்டியாட்டும் ஜாதியே நீங்கள் உங்களின் நீகின்ற விவரம் மதுரை செய்வதும் பள்ளிவிட விவரம் இதெல்லாம் நீங்கள் எங்களுக்கு சந்திரியினோட கட்டுள்ளும் சந்திரியை உள்ளது கொண்டு மற்றவர்கள் வேண்டும் ஆட்டம் நீங்கள் வாங்கி நீங்கள் ஒரு பத்தமானால் நீங்களுக்கு ஆகிய இல்லாதவர்கள் 25,000 பைசியாகும் அது நீங்கள் இல்லை ஒரு காலிச்சாய குறக்கும் ஒரு சிகரெட்டு கண்ணன் குறக்கும் என்ன சோதனை சந்திரியாகும் இனியோகத்தில் வந்து சேர்ந்தவர்கள் சந்திரியா பைசா கொடுத்து வாழ்ந்தவர் எல்லாம் கைவக்கிறவது என் பழையாட்டது அது பலருக்கும் அவமானகரமாக இருக்கலாம் எரிக்கையா வாழ்ந்தவர் ஆகலாம் பற்றி இன்னும் ஒருவருத்தர் வகையால் சந்திரியை எவ்வளவு 25 பைசா
ദിവസം സമുദായത്തിന് വേണ്ടി ത്യാഗം ചെയ്യാനും കഴിയുന്നില്ലെങ്കിൽ ഈ സമുദായം ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കും. സാഹിത്യ കുറവോ ഒരു സിഗരറ്റ് ബ്രാൻഡിന്റെ കുറവോ എന്നിട്ട് ഓരോ ചന്ദ്രികളാവും. ഈ ലോകത്തിൽ വന്നു ചേർന്നവരിൽ ചന്ദ്രിക പൈസ കൊടുത്ത് വാങ്ങുന്നവരെല്ലാം കൈവക്കണമെന്ന് ഞാൻ പറയാത്തത് അത് തലക്കും അപമാനകരമായതുകൊണ്ടാണ്. എനിക്കറിയാം വാങ്ങുന്നവരാരാണ്, പക്ഷേ നിങ്ങൾ ഓരോരുത്തരും വന്നാൽ ചന്ദ്രിക എവിടെ എത്തും? 25 പൈസ ഒരു ദിവസം സമുദായത്തിന് വേണ്ടി ത്യാഗം ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ സമുദായം ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കും. അതിന് ഈ ലോകത്തിൽ ആരായ എഴുത്തും വായനയും പറയുന്ന ആളുകൾ തയ്യാറാണോ? ഞങ്ങൾക്കിന്ന് 800,000 രൂപ കടമ. ഞാൻ കുഞ്ഞത്തിലും മഹനയിലും പോയി എല്ലാ നാടാവിലക്കാരെയും കണ്ടു. നാടാവിലക്കാരെന്ന് പറയാൻ പഠിച്ചിട്ടുള്ള എല്ലാം ഉള്ളു. അവരെല്ലാം അവർ നിങ്ങൾക്ക് സമൂഹത്തെ വാട്ടിലെ പാത്രം കഴുകി ഉണ്ടാക്കുന്ന പണത്തിൽ നിന്ന് തീരുമാനങ്ങളും ഈരാണ്ടുകളും തന്നെ ഞങ്ങളെ അനുഗ്രഹം. ഇവിടെയും ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ബർമയിലെയും സിംഗപ്പൂരിലെയും വാർഡുകൾ അടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഊ വഴി കിട്ടിയത് ജനരാജ്യങ്ങളിൽ അള്ളാഹുവിന്റെ മെച്ചത്തിന്റെ എണ്ണ പുറത്തു വന്നപ്പോഴാണ്. എപ്രകാലം ഉണ്ടാവും എന്ന് കഴിയില്ല. നിങ്ങളുടെ എല്ലാവരെയും കാണാനാലും ഉണ്ടാവട്ടെ എന്നെ പറഞ്ഞു. ഏതായാലും അവിടെ നിന്ന് സമ്പാദിക്കുന്നതിനോട് ഇന്ന് പറയാനുള്ളത് ഒരു കൊല്ലത്തെ മനുഷ്യൻ്റെയാണ്. ഞങ്ങൾ ആശ്രയത്തിൽ കൊണ്ടുപോയി കരവും കൂടും 10 കൊണ്ട്. നിങ്ങൾക്കോ നിസ്സാരമായി സംഖ്യ കുറേശ്ശാണെങ്കിൽ ഒരു ദിനാളിന് 30 രൂപയോളം അവരെ ദിനാളിന് 1 രൂപയുടെ വിലയോ ഞങ്ങൾക്കത് 30 രൂപയുടെ വിലയോ അഞ്ചാൽ 3 എണ്ണം തന്നാൽ ഒരു വർഷത്തെ വരിസംഖ്യ. നിങ്ങൾ എല്ലാവരും അത് ഇങ്ങനെയുള്ള ഒന്നായി തരാൻ കഴിയുന്നവർ കഴിയ ഒന്നായി തരാൻ കഴിയാത്തവർ ദിവസേന പത്രം വാങ്ങുക. ഇവിടെ എല്ലാവരും പത്രം വാങ്ങിയാൽ ഒരു മണിക്കൂറിൽ 45,000 കോടി 16 പേജ് 2 കളറിലടിക്കുന്ന വിഷയം ആകെ 2.5 മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. അത് 2-3 മണിക്കൂർ വർക്ക് ചെയ്യാൻ ഇന്ന് ജാതിയെയും കുടിയും കൂടി ഇല്ലാതിക്കാൻ കഴിയും. അതുകൊണ്ട് ചമ്മലിലേക്ക് നിങ്ങൾ വഹിക്കാരായി ചെയ്യണം. അതിന്റെ കുറ്റങ്ങൾ ഞങ്ങൾ തീർത്തുക. കുറ്റങ്ങളെല്ലാം തീർത്തുതന്നാൽ ഞങ്ങൾ വഹിക്കാരാകാമെന്ന് പറയുകയാണെങ്കിൽ ചിലയെല്ലാം അടങ്ങിയിട്ട് കപ്പലിറക്കാം എന്ന് പറയുന്ന കത്തിത്താരെ പറയാറുണ്ട്. ചിലയടങ്ങി കപ്പലിറക്കുകയില്ല. അതുകൊണ്ട് ഈ ദോഷങ്ങളോടുകൂടി ഇന്ന് ചെന്നിലെ തീരുക അത്ര ദോഷമുണ്ട് എന്ന് സമ്മതിക്കുവാൻ അഭിമാനം എന്നെ അനുവദിക്കുന്നില്ല. ഏതായാലും ഇപ്പോൾ ചന്ദ്രനിക്ക് വഹിക്കാനായി ചേരാൻ നിങ്ങൾ തയ്യാറുള്ളവരെല്ലാം ഞാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ തയ്യാറെന്ന് പറയില്ല. എന്നാൽ എനിക്ക് സുഖാറും കണക്കുമായി തിരിച്ചുകൊള്ളാൻ കഴിയും. നമ്മുടെ ഏകജി പോയായ നമ്മുടെ വിലപത്രമായ നമ്മുടെ ആചാകേന്ദ്രമായ നമ്മുടെ കണ്ണായ നമ്മുടെ കരളായ ചന്ദ്രയെ നിലനിർത്താൻ വേണ്ടി ചന്ദ്രയേക്ക് വഹിക്കാനായി ചേരാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണോ? ഇൻഷാല്ലാഹ് ചന്ദ്രിക നിങ്ങൾ ഉത്തേജിക്കുന്ന പേരുകളോടുകൂടി അടുത്തു തന്നെ പുറത്തു വരും. അള്ളാഹു അനുഗ്രഹിക്കും.